പ്രശസ്ത ഫോട്ടോഗ്രാഫർ അജിത്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തും പ്രവീൺ, രഘു എന്നിവർ കടലുണ്ടി പുഴയിൽ ദേശാടന കൃഷിയോടൊപ്പം ആണ് ഇപ്പോഴുള്ളത്. പ്രകൃതിദത്തമായ കടലുണ്ടി പുഴയോരത്തെ കണ്ടൽ കാടുകളും അതുപോലെ തന്നെ പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന കടലുണ്ടി പക്ഷി സങ്കേതത്തിലും ഉള്ള മിയാമി ടൂറിസത്തിൻ്റെ യാത്ര ഇപ്പോൾ പക്ഷികളുടെ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. സൈബീരിയ തുടങ്ങിയ ശൈത്യ മേഖലകളിൽ നിന്ന് വന്ന് ഒക്ടോബർ മാസം മുതൽ ഫെബ്രുവരി മാസം വരെ കടലുണ്ടി പുഴയോരത്ത് തങ്ങി വിശാലമായ കണ്ടൽക്കാടുകളുടെ ഭക്ഷണവും അതുപോലെ തന്നെ പ്രചരണവും എല്ലാം കഴിഞ്ഞു തിരിച്ചു പോകുന്ന വിരുന്നുകാരാണ് ഈ ദേശാടന പക്ഷികൾ. കടലും പുഴയും ചേർന്ന് നിൽക്കുന്ന ഈ ഭാഗമാണ് കടലുണ്ടി അഴിമുഖം. തൊട്ടപ്പുറത്ത് കടലിനോട് ചേർന്നുകൊണ്ടിരിക്കുന്ന കടലുണ്ടി പാലം പക്ഷി സങ്കേതത്തിൻ്റെ പ്രത്യേകത. വളരെ പ്രാധാന്യമുള്ള ഒരുപാട് 259ഓളം ടൈപ്സ് ബേഡ്സാണ് കടലുണ്ടി എത്താറുള്ളത്. പക്ഷി നിരീക്ഷകരും ഗവേഷക വിദ്യാർത്ഥികളും സഞ്ചാരികളും ഏറെ ഇഷ്ടപ്പെടുന്ന ഈ പ്രദേശം ടൂറിസം ഭൂപടത്തിൽ കടലുണ്ടിയെ കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുകയല്ലേ. അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളും പുഴയിൽ ജോലിയെടുത്ത് ജീവിക്കുന്ന മറ്റ് ഇതര വിഭാഗം തൊഴിലാളികളും ഈ നാട്ടിലുള്ള പ്രകൃതി സ്നേഹികളൊക്കെ തന്നെയാണ് ഇതിൻ്റെ സംരക്ഷകർ. അതോടൊപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും വനം വകുപ്പ്, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയുള്ള CMFRI തുടങ്ങിയുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒരുപാട് ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇത് നിലനിന്ന് പോകുന്നത്. പ്രകൃതി മനോഹരമായ ഈ കാഴ്ച കാണാൻ കടലുണ്ടിയിലേക്ക് മിയാമി ടൂറിസം നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. താങ്ക് യു.